ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ റുക്കൂസ് കിച്ചൻ. ഇന്നൊരു അടിപൊളി വെണ്ടയ്ക്ക ഉപ്പേരിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിനായിട്ട് ഞാൻ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നേരിയതായിട്ട് സ്ലൈസ് ചെയ്ത് വെക്കുക. പിന്നെ ഒരു ടൊമാറ്റോ, ഒരു 4 പച്ചമുളക്, 1 ഓണിയൻ എടുത്ത് സ്ലൈസ് ചെയ്തിട്ടുണ്ട്. പിന്നെ 3 അല്ലി വെളുത്തുള്ളി എടുത്ത് നന്നായി ഒന്ന് ചതച്ച് വെച്ചത് കേട്ടോ. ഇത്രയും വേണ്ടുള്ളൂ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായി വന്നതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് ഇതിന് ഏറ്റവും ബെറ്റർ. നല്ല ടേസ്റ്റും വെളിച്ചെണ്ണ തന്നെയാണ്. ഇനി ഓയിൽ ഉപയോഗിച്ച് എന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല, ഒരു ടേസ്റ്റ് ഒന്ന് കുറയും, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ലേശം കടുക് എടുത്ത് പൊട്ടിച്ചെടുക്കാം. കടുകൊക്കെ നന്നായി പൊട്ടുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മുടെ കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞു. ഇനി ഇതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ച സവാളയും പച്ചമുളകൊക്കെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ. ഒന്ന് അടി തട്ടാതിരിക്കാൻ നല്ലതാണ്. എപ്പോഴും ഒന്ന് കൈ വെച്ചിട്ട് നമ്മളൊന്ന് ഒരു സ്പാച്ചുല കൊണ്ട് എപ്പോഴും ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നന്നായിരിക്കും. ഇപ്പോൾ സവാളയും പച്ചമുളകൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. അതിനൊരു കളർ വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് ഒരല്ലി വേപ്പിലയാണ്. പിന്നെ നേരത്തെ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വെളുത്തുള്ളിയൊക്കെ ഓപ്ഷനിലാണ് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം. പക്ഷെ വെളുത്തുള്ളിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ഒരു ടേസ്റ്റ് കൂടും, അത്രയേ ഉള്ളൂ. നന്നായി വഴന്ന് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ സവാളയുടെ കളറ് മാറി വരുന്നേ ഉള്ളൂ. നന്നായിട്ടൊരു ഗോൾഡിഷ് കളറായി വരുവോളം നമ്മളൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടൊമാറ്റോ സ്ലൈസ് ചെയ്തതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ ടൊമാറ്റോയും സവാളയൊക്കെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് കളർ മാറി വരുന്നത് വരെയൊക്കെ, ഇതിൻ്റെ ടേസ്റ്റും ഇതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. നേരത്തെ തന്നെ ഞാൻ സവാള ഇട്ട് വഴറ്റിയെടുക്കുന്നത് അല്ലെങ്കിൽ ഒരു പശപ്പ് പോലെ ഉണ്ടാവും കേട്ടോ. നമ്മുടെ വെണ്ടയ്ക്കയും സവാളയൊക്കെ കൂടി ഒരുമിച്ച് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ഈ വെണ്ടയ്ക്കയുടെ ഒരു പശപ്പ് വരാണ്ട്, അത് ഒഴിവാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമേ സവാളയും തക്കാളിയും കൂടി വഴറ്റിയെടുത്ത് ഇതിലേക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക ഉപ്പേരി നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇനിയും വീണ്ടും വീണ്ടും ഇത് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കും. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ഈ വെണ്ടയ്ക്കപ്പേരിയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഞാൻ കുറച്ച് പോരാൻ തോന്നിയപ്പോൾ വീണ്ടും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി എപ്പോഴും നല്ലതാണ്. മഞ്ഞൾപ്പൊടി കൂടാണ്ടിരുന്നാൽ മതി, അപ്പോഴേ അതിൻ്റെ ടേസ്റ്റ് മാറി കിട്ടുള്ളൂ. നമ്മൾ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന വെണ്ടയ്ക്കൊക്കെ ആകുമ്പോൾ നന്നായി കഴുകിയതിന് ശേഷം നമ്മൾ മഞ്ഞളൊക്കെ ഇട്ടിട്ട് അതിലിട്ട് വേവിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച്
എന്താ പറയുക, അതിൻ്റെ ഒരു കീടനാശിനിയിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ നല്ലതാണ്. അപ്പോൾ നമ്മൾ നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നേരിയ മഞ്ഞൾപ്പൊടി, എന്ത് കാര്യം ഉണ്ടാക്കുമ്പോഴും അതിലേക്ക് നമ്മുടെ മഞ്ഞൾപ്പൊടി എപ്പോഴും യൂസ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക ഉപ്പേരിയൊക്കെ ഇപ്പോൾ ഇവിടെ ഏകദേശം റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, നല്ല നമ്മുടെ ആദ്യം ഇട്ട് കൊടുത്ത പോലെയല്ല, നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും നല്ല അടിപൊളിയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ആഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഫ്ലേവർ കൂടെ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ, ഒന്നും പറയാനില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇതിവിടെ എൻ്റെ മോൻക്കൊക്കെ നല്ല ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. എൻ്റെ മോൻക്ക് എന്ന് പറഞ്ഞാൽ ഈ വെണ്ടയ്ക്ക ഉപ്പേരി കിട്ടിയാൽ വേറെ ഒന്നും വേണ്ട, അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടികളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എരിവൊക്കെ കുറച്ച് എപ്പോഴും ഉണ്ടാക്കുകയാണെങ്കിൽ മക്കൾക്ക് നല്ല ഇഷ്ടമായിരിക്കും. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കമൻ്റ് ഇടുമ്പോൾ നല്ല കമൻ്റൊക്കെ ഇടുക. സ്പാം കമൻ്റ് ഒരിക്കലും ഇടരുത് കേട്ടോ. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി കാണുക. നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് വേണം കാണാനായിട്ട്. അങ്ങനെ നമ്മുടെ ഉപ്പേരിയുടെ കളറൊക്കെ ഇവിടെ മാറി വന്നിട്ടുണ്ട്, അടിപൊളി കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ സവാളയും വെണ്ടയ്ക്കയും ഒക്കെ കൂടെ ഒരുമിച്ചിട്ട് വഴറ്റി ഉപ്പേരി ഉണ്ടാക്കുന്നതിനേക്കാൾ ടേസ്റ്റ് സവാള തക്കാളിയൊക്കെ ആദ്യം തന്നെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മുടെ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുക. അപ്പോഴാണ് നമ്മുടെ ഉപ്പേരി നല്ല കിടിലനായിട്ട് കിട്ടുള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം പോരാ, നിങ്ങൾ ഈ വീഡിയോ ഇത് കണ്ടിട്ട് നിങ്ങൾ ഇതേപോലെ ഉപ്പേരി ഉണ്ടാക്കാൻ ശ്രമിക്കണം. അങ്ങനെ അപ്പോൾ നിങ്ങൾ അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കുക. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ഓക്കെ, ബൈ.